കുക്കിംഗ് ലൈൻ ഫാമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ആടിനുള്ള ബിരിയാണി തയ്യാറാക്കുന്ന വിധം. ആവശ്യമുള്ള സാധനങ്ങൾ: ഒന്നാമതായിട്ട് തേങ്ങാപ്പിണ്ണാക്ക്. വിപണിയിൽ സുലഭമായി കിട്ടുന്നതാണ് തേങ്ങാപ്പിണ്ണാക്ക്. ഇത് മാംസ്യത്തിൻ്റെ പ്രോട്ടീൻ്റെ കലവറയാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പം ലഭിക്കുന്നതായിട്ടുള്ള ഒന്നാണ് തേങ്ങാപ്പിണ്ണാക്ക്. രണ്ടാമതായിട്ട് വേണ്ടുന്നത് ചോളപ്പൊടി, നല്ല ചോളത്തിൻ്റെ പൊടി. ചോളം അന്നജമാണ്, കാർബോഹൈഡ്രേറ്റ് ആണ് നമുക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും ആടുകൾക്ക് വളരെ ആവശ്യമുള്ളതാണ് കാർബോഹൈഡ്രേറ്റ്സ്. മൂന്നാമതായിട്ട് നമ്മുടെ കൂട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അവൽ തവിടാണ്, റൈസ് ബ്രാൻ തവിട്. ഇത് വളരെ നല്ലതാണ്, നാരുകൾ ധാരാളമായിട്ടുള്ളതാണ് ഇതിൽ. ഇത് ആടുകളുടെ ദഹനത്തിന് വളരെ സഹായകരമാണ്. അതുകൊണ്ട് നമുക്ക് മാർക്കറ്റിൽ വളരെ വിലക്കുറച്ച് ലഭിക്കുന്ന ഒരു തവിടുമാണ് ഈ അവൽ തവിട്. അവൽ തവിട് പൊടിച്ചതാണിത്. നാലാമതായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് പുളിങ്കുരുപ്പൊടി. പുളിയരി എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും, പുളിങ്കുരുപ്പൊടി. ഇത് വളരെ നല്ലതാണ്. ഇതും അന്നജമാണ്, കാർബോഹൈഡ്രേറ്റ് ആണ്, ആടുകൾക്ക് ആവശ്യമുള്ളതാണ്. ഇനിയും നമ്മൾ ആദ്യം തന്നെ വെള്ളം നന്നായി തിളപ്പിക്കും. വെള്ളം ആടുകൾക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ്. ശരീരത്തിൻ്റെ ഏകദേശം 70% വെള്ളമാണല്ലോ. അങ്ങനെയെങ്കിൽ ഈ നമ്മളുണ്ടാക്കുന്ന ബിരിയാണിക്ക് ആദ്യം ആവശ്യമായിട്ടുള്ള കാര്യം നന്നായി ഇത് തിളപ്പിക്കുക എന്നുള്ളതാണ്. വെള്ളം തിളപ്പിക്കുമ്പോൾ സമയലാഭം, വിറകിൻ്റെ ലാഭമൊക്കെ നമുക്ക് കർഷകനെ നേടിയെടുക്കാൻ സാധിക്കും. വെള്ളം നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തീർച്ചയായിട്ടും ഇത് വേഗത്തിൽ നമുക്കിനിയും ഇതിൻ്റെ തുടക്കത്തിലേക്ക് പോവുകയാണ്. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പ് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ് ആടുകളെ സംബന്ധിച്ചോളം. കല്ലുപ്പാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കല്ലുപ്പ് നമ്മളതിലേക്ക് ചേർക്കുന്ന ആടിന് ആവശ്യമായിട്ടുള്ള ഒരു നിലയിൽ. തുടർന്ന് നമ്മളിതിലേക്ക് ആദ്യമായിട്ട് ചേർക്കുന്നത് പുളിങ്കുരുപ്പൊടി, അല്ലെങ്കിൽ പുളിങ്കുരുവിൻ്റെ പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അത് നന്നായി ചേർക്കുകയാണ്. ഇവിടെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർക്കറ്റിൽ 2-3 ക്വാളിറ്റി ഉള്ള പുളിങ്കുരുപ്പൊടി കിട്ടാറുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും നല്ലതായിട്ട് കണ്ടിട്ടുള്ളതും വേഗത്തിൽ വേകുന്നതും ആടുകൾ വളരെ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ളത് വെള്ള കളറുള്ള പുളിങ്കുരുപ്പൊടിയാണ്. അതിന് വില സ്വല്പം ജാസ്തിയാണെങ്കിലും അതാണ് നല്ലത്. ഈ പുളിങ്കുരുപ്പൊടി ഈ ചൂടായ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നു. ആടുകളെ സംബന്ധിച്ചോളം അതിൻ്റെ ഊർജം ഏറ്റവും പ്രധാനമായിട്ടാണ് ലഭിക്കുന്നത് ഈ അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആഹാരത്തിൽ നമുക്ക് ഇതിനെ ഒഴിവാക്കുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ ആടുകൾക്ക് നല്ല മേനിയഴകും നല്ല ആരോഗ്യത്തിനൊക്കെ ലഭിക്കാനായിട്ട് നമുക്ക് ഈ പുളിങ്കുരുപ്പൊടി നമ്മുടെ ആടിൻ്റെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കും. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, പെണ്ണാടുകൾക്ക് കൊടുക്കുമ്പോൾ ഇത് നമ്മൾ പ്രത്യേക രീതിയിലാണ് കൊടുക്കേണ്ടത്. ഇത് കൂടുതലായിട്ട് കൊടുക്കാൻ പാടില്ല. അതേസമയം നമ്മളിതിപ്പം ബിരിയാണി പോലെ ഇവിടെ ഉണ്ടാക്കുന്നത് കൂടുതൽ ധാരാളമായിട്ടുള്ള ആടുകൾക്കാണ്. അതുകൊണ്ട് അതിൻ്റെ ക്രമം, അതിൻ്റെ തൂക്കം ആ നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ മുട്ടനാടുകൾക്ക് ഇത് വേഗത്തിൽ തൂക്കം വർദ്ധിക്കുവാനും ആരോഗ്യം വളരെ നിലനിർത്തുവാനും അതിന് സഹായകരമായിട്ടുള്ള ഒരു തീറ്റയാണ് ഈ പുളിങ്കുരുപ്പൊടി. ഇത് നമ്മളിത് ചെയ്യുമ്പോൾ നന്നായി ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. അതിനുശേഷം നമ്മൾ പുളിങ്കുരുപ്പൊടി ഏകദേശം പുളിയരി വെന്തു. അതിനുശേഷം നമ്മൾ അതിലേക്ക് അവൽ തവിട്, ചോളത്തിൻ്റെ തവിട്, തേങ്ങാപ്പിണ്ണാക്ക്, ഇത്രയും കാര്യങ്ങൾ അതിലേക്ക് ചേർക്കുകയാണ്. ഇത് അവസാന ഘട്ടത്തിലേക്കായി. ഏകദേശം അരമണിക്കൂർ വെന്തപ്പോൾ തന്നെ, അരമണിക്കൂർ വേണ്ടി വന്നില്ല, പുളിയരി റെഡിയായി. അതിനുശേഷം അതിലേക്കാണ് നമ്മൾ ഈ കാണുന്നതായിട്ടുള്ള ചോളത്തിൻ്റെ തവിട്, അരിത്തവിട്, അതുപോലെ തന്നെ തേങ്ങാപ്പിണ്ണാക്ക്, ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത്. ഇത് നന്നായി ഇതിനോട് ചേർത്ത് ഇളക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. നല്ല രീതിയിൽ ഇതിനോട് ചേർത്ത് നല്ല രീതിയിൽ പുളിയരിയോട് ചേർന്ന് ഇത് മിക്സ് ചെയ്യുന്നൊരു രീതിയാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് നന്നായി യോജിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ
ആടിന് വേണ്ടുന്ന ഈ പ്രത്യേകം ബിരിയാണി കൊണ്ട് ഗുണമുള്ളൂ. അതല്ലെങ്കിൽ കുറേ ഭാഗത്ത് മാത്രം ചിലത് മാത്രം അതിന് ലഭിക്കും. ഇത് ഈ രീതിയിൽ നല്ല പോലെ, അത് ഇച്ചിരി ശ്രമകരമായ ഒരു ജോലിയാണെങ്കിലും അത് നന്നായി ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം ഈ ആടുകൾക്ക് ലഭിക്കുകയുള്ളൂ. നന്നായി തന്നെ അത് ഇളക്കി അതിനോട് യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പുളിയരിയും ചോളത്തവിടും അവൽത്തവിടും തേങ്ങാപ്പിണ്ണാക്കും എല്ലാം കൂടെ ചേർന്നുള്ള നല്ലൊരു മിശ്രിതം. തുടർന്ന് ബാക്കിയുള്ള കൂട്ടുകൂടെ അതിലേക്ക് ഇടുകയാണ്. തേങ്ങാപ്പിണ്ണാക്കിൻ്റെ ബാക്കിയുള്ള ഭാഗം കൂടെ ഇട്ട് അവസാനം നന്നായി അത് യോജിപ്പിക്കാനുള്ളൊരു ശ്രമമാണ്. ഇങ്ങനെ തയ്യാറാക്കുന്ന ഒരു തീറ്റക്രമത്തിൻ്റെ പ്രത്യേകത, അതിൽ ആവശ്യമുള്ള പ്രോട്ടീൻ, മാംസ്യം, അതുപോലെ അന്നജം, കാർബോഹൈഡ്രേറ്റ്, ഫൈബേഴ്സ്, നാരുകൾ, ഇത്രയൊക്കെ വളരെ നല്ല രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ആടുകളുടെ ശരീരഭാരം അനുസരിച്ച് നമുക്ക് ക്രമപ്പെടുത്തി കൊടുക്കുവാൻ സാധിക്കും. അതുപോലെ ഒപ്പം തന്നെ ഈ കാലിത്തീറ്റയിലോ മറ്റുള്ള എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, നമുക്കറിയാം പല രീതിയിലാണ് ഇതൊക്കെ നമ്മുടെ കയ്യിൽ ലഭിക്കുന്നത്, എന്തെങ്കിലും മായങ്ങളോ മറ്റുള്ള കാര്യങ്ങളുണ്ടോ, അതിനെയൊക്കെ നിർവീര്യമാക്കുവാനും ഈ നിലയിലുള്ള ഒരു കൂട്ട് സഹായകരമാണ്. കാരണം ഇത് നല്ല രീതിയിൽ തന്നെയാണ് ചൂടുവെള്ളത്തിലാണ് ഇത് ചെയ്യുന്നത്. എപ്പോഴും ഓർക്കുക, ഈ മഴക്കാലങ്ങളിൽ ആടിന് വെള്ളം കൊടുക്കുമ്പോൾ അത് സ്വല്പം ചൂടാക്കി ചൂടുവെള്ളത്തിലൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ചുമ, മറ്റുള്ള പ്രയാസങ്ങൾ, പനിയുടെയൊക്കെ പ്രയാസങ്ങൾ, ചുമയുടെയും മൂക്കൊലിപ്പിൻ്റെയൊക്കെ പ്രയാസങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ടത് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു 35-40 ആടിന് കൊടുക്കാനായിട്ടുള്ള ഒരു തീറ്റയാണ്. വളരെ നല്ല രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ശാസ്ത്രീയമായ നിലയിലാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം നമ്മൾ ഇതെടുത്ത് ഇത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും കൊടുക്കുന്നത്. അതിനോട് ചേർന്ന് നമ്മൾ ധാതു ലവണ മിശ്രിതങ്ങൾ അതിനോട് ചേർക്കും. സാധാരണ ഇവിടെ ചേർക്കാറുള്ളത് ന്യൂട്രിസെല്ല്, MSD പോലുള്ള കമ്പനികളുടെ ആയിട്ടുള്ള ആ ധാതു ലവണ മിശ്രിതമാണ്. അതുകൂടെ ചേർത്താണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. അന്നേരം എന്തെങ്കിലും ഒരു കുറവുകൾ ഇതിൽ നിന്നുണ്ടെങ്കിൽ പോലും അത് പരിഹരിക്കാനായിട്ട് നമുക്കത് മുഖാന്തരം സഹായിക്കും. അങ്ങനെ ഒരു സമ്പൂർണ്ണ ആഹാരം, ബിരിയാണി നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ ആടുകൾക്കും ഈ രീതിയിൽ നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. ഇത് ഏറ്റവും ചിലവ് കുറഞ്ഞ എന്നാൽ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു തീറ്റക്രമമാണ്. ഇത് ആർക്ക് വേണമെങ്കിലും, 2 ആടുള്ളവർക്കും 20 ആടുള്ളവർക്കും 40 ആടുള്ളവർക്കും ഒക്കെ ഈ നിലയിൽ ഇതിന് കൊടുക്കാൻ സാധിക്കും. ആടിനെ നന്നായി നോക്കുന്നവർ, അവർക്ക് ഈ നിലയിൽ ആടുകൾക്ക് ഉള്ള തീറ്റ ക്രമീകരിക്കാൻ സാധിക്കും. വേണ്ടുന്നതായിട്ടുള്ള മാംസ്യം, അന്നജം, നാരുകൾ, ധാതുലവണ മിശ്രിതം, ഉപ്പ്, ഇതെല്ലാം നന്നായി ഉള്ള ഒരു സമ്പൂർണ്ണ സമീകൃത ആഹാരമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആടിനുള്ള ബിരിയാണി റെഡിയായിട്ടുണ്ട്. ഇനിയും നമ്മൾ ഈ പാത്രത്തിൻ്റെ മുകൾ അടപ്പ് വെക്കും. അതിനുശേഷം അരമണിക്കൂർ ഈ അടുപ്പിൻ്റെ ആ തീയുടെ അവിടെ തന്നെ അത് ഇരിക്കും. അതിനുശേഷമാണ് ചൂടാറിയതിന് ശേഷം നമ്മൾ ഈ ആടുകൾക്ക് കൊടുക്കാറുള്ളത്. ആടുകളുടെ തൂക്കം അനുസരിച്ച് അത് കൊടുക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.